വാഹനത്തിന്റെ ഹാസാർഡ് ലൈറ്റ് ശരിയായി എപ്പോഴാണ് ഉപയോഗിക്കേണ്ടത് എന്ന് നിങ്ങൾക്കറിയാമോ? ഇല്ലെങ്കിൽ കേട്ടോളൂ. 1. വാഹനം അപ്രതീക്ഷിതമായി നിർത്തേണ്ടി വന്നു. ബുദ്ധിമുട്ട് ഉള്ള ഒരു സ്ഥലത്ത്, പാതയുടെ നടുവിൽ അല്ലെങ്കിൽ സൈഡ് ഓഫ് ദ റോഡ് കാർ നിർത്തേണ്ടി വന്നു. 2. വാഹനം തകരാറിലാകുമ്പോൾ ഓർ ബ്രേക്കഡോ, എഞ്ചിൻ ഫെയിൽ, ടയർ പിളർന്നുപോയി, ബ്രേക്ക് പ്രശ്നം തുടങ്ങിയപ്പോൾ. 3. റോഡിൽ അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരെ മുന്നറിയിപ്പ് നൽകാൻ. 4. ദൃശ്യപരത കുറവുള്ള സാഹചര്യത്തിൽ, വളരെയധികം മൂടൽമഞ്ഞ്, കനത്ത മഴ പോലുള്ള സന്ദർഭം. 5. വാഹനം ടോ ചെയ്യുമ്പോൾ, ഒരു വാഹനത്തെ മറ്റൊന്ന് വലിക്കുമ്പോൾ മുന്നിലും പുറകിലും ഉള്ള വാഹനം ഹാസർഡ് ലൈറ്റ് ഉപയോഗിക്കും. എപ്പോഴെല്ലാം ഉപയോഗിക്കരുത്? നീളം വരുന്ന ലൈനിലോ സ്ട്രെയിറ്റ് റോഡിലോ വെറുതെ ലൈറ്റ് ഓൺ ചെയ്തിടുന്നത് തെറ്റാണ്. വണ്ടി സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹാസർഡ് ലൈറ്റ് ഓണാക്കരുത്. ഇത് മറ്റു ഡ്രൈവർമാരെ കൺഫ്യൂസ് ചെയ്യും. വണ്ടി ഇടതു തിരിയുമോ വലതിലോ എന്നറിയാൻ കഴിയാതെ വരും. ചുരുക്കത്തിൽ, വണ്ടി നിലച്ചിരിക്കുമ്പോഴും മറ്റുള്ളവർക്ക് മുന്നറിയിപ്പ് നൽകേണ്ട സാഹചര്യമുണ്ടാകുമ്പോഴും മാത്രം ഹാസർഡ് ലൈറ്റ് ഉപയോഗിക്കൂ. ഇത്തരം വിവരങ്ങൾക്കായി ഭൂതക്കണ്ണാടി സബ്സ്ക്രൈബ് അല്ലെങ്കിൽ ഫോളോ ചെയ്യൂ.